സുഹൃത്തുക്കളെ, നമ്മുടെ വയനാട് ദുരിതത്തിൽ കഴിയുന്ന ഒരുപാട് പേരുണ്ട്. വീട് നഷ്ടപ്പെട്ട ഒരുപാട് പേരുണ്ട്. അവരെ ചേർത്ത് പിടിക്കാൻ വേണ്ടി ഒരുപാട് നല്ല മനുഷ്യ സ്ത്രീകൾ രംഗത്ത് വന്നപ്പോൾ സന്തോഷം തോന്നിയിട്ടാണ്. ഞാൻ ഇന്നലെ ഒരു ലൈവ് വീഡിയോ കാണലടെ പാങ്ങിലുള്ള നാസർ മാണിക്കയുടെ, അദ്ദേഹം പറയുന്ന പ്രസക്ത ഭാഗം ഒന്ന് കേൾക്കട്ടെ. നമസ്കാരമുണ്ട്, ഞാൻ അസർമനുണ്ട്. ഇന്ന് മേപ്പാടി പഞ്ചായത്തിലെ രണ്ടാം വാർഡിലാണ് ഞങ്ങളുടെ. ഇവിടെ ഞങ്ങൾ ഇന്ന് കിണറിന്റെ വർക്കിന് വേണ്ടി വന്നതാണ്. അതായത് രണ്ട് കിണറാണ് ഇതിൽ കളക്കുന്നത്. ഈ സ്ഥലം ഞങ്ങൾക്ക് 1 ഏക്കർ 60 സെന്റ് എടുത്തെന്നുള്ളത് തിരൂര് കുറ്റൂരുള്ള അബ്രഹ്മാനാജിയാണ് മനുഷ്യനെ. അദ്ദേഹം അബുദാബിയിലെ മുസഫിയിലെ ബനിയാസ് സ്പേക്കിന്റെ ഉടമസ്ഥനും കൂടിയാണ്. ഇതിലിപ്പോൾ 27 വീടാണ് ഞങ്ങൾ നിർമ്മിക്കുന്നത്. അതിൽ ഒരുപാട് സന്നദ്ധ സംഘടനകളുണ്ട്. ഇൻഷാല്ലാ 4-5 മാസത്തിനുള്ളിൽ താക്കോൽ കൊടുക്കണമെന്നാണ്. അതിൻ്റെ കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുന്ന കോൺട്രാക്ടർമാർ മുഴുവൻ ഇവിടെ എത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് വർക്കടാ സ്വന്തം അല്ലെങ്കിൽ നന്ദി പറയാൻ അറിയിക്കാനുണ്ട്. ഒരു വില്ലേജ് ഓഫീസറായ ശശി സാറ് പറഞ്ഞ മനുഷ്യനെ ഞങ്ങൾക്ക് വർക്ക് തുടങ്ങാനുള്ള വെള്ള സൗകര്യം സൗജന്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോഴാണ് ഞങ്ങളെ കുറ്റിപ്പുറത്തുള്ള എന്താണ് പേര്? മിതു. അല്ല, വേവോ ബിസിനസ് എന്ന് പറഞ്ഞ ഗ്രൂപ്പിൻ്റെ അവരെ വകയാണ് രണ്ട് കിണറുകൾ കളക്കുന്നത്. പിന്നെ കേൾട്ടൺ ഗ്രൂപ്പ്, അങ്ങനെ ജാംജൂമിൻ്റെ ഗ്രൂപ്പ്, പിന്നെ നമ്മുടെ കുറേ മനുഷ്യനികളാണ് ഇതിൽ 4, 5, 8 ഒക്കെ ആയിട്ട് 27 വീട് ഇൻഷാല്ലാ ഇതിൽ പൂർത്തീകരിക്കാനാണ് കൊല്ലം സാഫി സാഹിബിൻ്റെ. ഞാൻ അവരെ നേരത്തെ കമ്പളക്കാടായിരുന്നു, അവിടുന്ന് ഞങ്ങളോട് മാറ്റി. അതേമാതിരി നമ്മൾ പടന്നീരുള്ള കാസർഗോഡുള്ള അവരെ വക 20 വീടുണ്ട്. ഇനി കുറേ സ്ഥലം ഞങ്ങൾക്ക് കിട്ടേണ്ടതുണ്ട്. അതായത് അതിനുള്ള ഓട്ടത്തിലാണ് നമ്മളെ തമിഴ്നാട് വ്യാപാരി വയസ്സായി വേണ്ടിയിട്ടും പടന്നീരുള്ള കാസർഗോഡ് ടീമിനും. അതേമാതിരി 25 വീട് വെക്കുന്ന ആലുവയിലുള്ള അവരാണ് ഇവിടെ. പിന്നെ തൊട്ടപ്പുറത്ത് ഇതേ അബ്രഹ്മാനാജി 1 ഏക്കർ 26 സെന്റ് സ്ഥലം തന്നിട്ടുണ്ട്. ആ 1 ഏക്കർ 26 സെന്റിലും അബ്രഹ്മാനാജി കൊടുത്ത സ്ഥലത്ത് നമ്മുടെ ആലുവയിലുള്ള ജമിയത്തുൽമാഹിന്റെ കീഴിൽ 26 വീട് വെക്കുന്നത്. 26 വീടാണ് അവർ നിർമ്മിക്കുന്നത്. അതേമാതിരി നമ്മൾ എറണാകുളം ജില്ലാ മഹലിന്റെ കൂട്ടായ്മന്റെ 20 വീടിന്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവർ ആദ്യം അവരെ വീട് നിർമ്മാണം നടത്തണമെന്നാണ് അവർ ആഗ്രഹം, സാധിക്കട്ടെ. അതേമാതിരി നാദാപുരത്തുള്ള ടീമിന്റെ ഉണ്ട്. പിന്നെ ആരൊക്കെ നമ്മൾ മാനന്തവാടി അബുവാജി പറഞ്ഞ അവരാ വീട് വർക്കുണ്ട്. പക്ഷേ ഇതിലാകെ 1 ഏക്കർ 60 സെന്റിൽ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് 27 വീടാണ്. വേറെ സ്ഥലം ഞങ്ങൾ അന്വേഷിച്ച് കൊടുക്കാം. പ്രത്യേകം നന്ദി പറയുന്നുണ്ട് കുറ്റൂർ അബ്രഹ്മാനാജി പറഞ്ഞ മനുഷ്യനെയാണ്. അദ്ദേഹത്തിൻ്റെ 1 ഏക്കർ 60 സെന്റ് ഇപ്പോൾ അദ്ദേഹം മേപ്പാടി പഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ എടുത്തുന്നു. അതിന് പുറത്ത് 1 ഏക്കർ 26 സെന്റ് അദ്ദേഹം നേരത്തെ തന്നു. അതിൽ നമ്മുടെ ആലുവ ഗ്രൂപ്പ് 26 വീടാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ നമ്മുടെ മേപ്പാടിയിൽ കുറേ വീടുകൾ വരട്ടെ, കുറേ കുടുംബങ്ങൾ രക്ഷപ്പെട്ടെ. അതേമാതിരി നമ്മളെ ബഹുമാനപ്പെട്ട എഫിസ്ഥാൻ്റെ മുന്നും മോനെ, അതായത് പിന്നെ ഹക്കിം ഉസ്താദിൻ്റെ കെയർ ഓഫിൽ സ്ഥലം അന്വേഷിച്ചു കൊടുക്കണം. ഇതുവരെ ഒരു 10 ഏക്കർ സംസാരിച്ചു കൊടുക്കുന്നുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ ഒരുപാട് വീടുകൾ പൂർത്തീകരിക്കാൻ കഴിയും. ലഭിച്ചതെ ആ കാര്യങ്ങൾ ഏതായാലും ഇവിടെ ഞങ്ങൾക്ക് കൽപ്പറ്റയിലുള്ള ഉസ്താദിൻ്റെ കെയർ ഓഫിലൊക്കെ ഒരുപാട് സഹായങ്ങൾ ഞങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം എല്ലാ വിഭാഗം ആൾക്കാരും ജാതി മതവും രാശിയൊക്കെ മറന്നിട്ട് നമ്മുടെ ചുരൽമലയിൽ ദുരന്തപ്പെട്ട കുടുംബങ്ങൾക്ക് സഹായിക്കാൻ വേണ്ടിയിട്ട് കൂടുണ്ട്. അതന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ വിജയം. ഇതാണ് മിഥുൻ എന്ന് പറഞ്ഞാൽ കുറ്റിപ്പുറത്തുള്ള ഞങ്ങൾ കൂടപ്പറപ്പ്. അദ്ദേഹത്തിൻ്റെ കൂടെ കുറേ നല്ല സുഹൃത്തുക്കളുണ്ട്. അവർ വകയാണ് ഇതിലേക്ക് കിണർ അടച്ചു കൊടുക്കുന്നത്. അദ്ദേഹം അന്ന് മുതലേ ഈ ദുരന്തം ഉണ്ടായ സമയം മുതൽ മാനക്കങ്ങളക്കാട് വീടൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങളെ സംഘടന ഉണ്ട് കിണറുകൾ കളിച്ചു തരാം. നിങ്ങൾ എവിടെയൊക്കെയാണ് വീടൊക്കെ അവിടെയൊക്കെ ഞങ്ങൾ കിണറ് കളിച്ചു തരാം. അതേമാതിരി ഞങ്ങളെ പട്ടാമ്പി അനിഫാജി പറഞ്ഞ അലയിൽ മാർക്കറ്റിലെ ബിസിനസ്സുള്ള അദ്ദേഹത്തിൻ്റെ വക കിണറുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും നിങ്ങൾക്ക് ഇവർക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കണം. ഇന്നൊക്കെ ഇന്നലെ ഇന്നൊക്കെ ഇവിടെ എത്തിയിട്ടുള്ളത് നമ്മുടെ ചുരമലയിൽ ദുരന്തപ്പെട്ട ആ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് തണലൊരുക്കുക, ഇനിയുള്ള കാലം അവർ സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്നുള്ളത് വലിയൊരു ആശയത്തോടെ അല്ലെങ്കിൽ പടച്ചവരുന്ന പ്രതിഫലം കിട്ടുന്നുള്ള ആഗ്രഹത്തോടെയാണ് അവർ വന്നിട്ടുള്ളത്. ഇൻഷാല്ലാ അല്ലേ. HIF മംഗലാപുരം 6 വീട് നിർമ്മിക്കേണ്ടത്. 6 വീടാണ് HIF മംഗലാപുരത്തിന്റെ വക. വയനാട് മേപ്പാടി പഞ്ചായത്തിൽ തന്നെ ഉള്ള ഒരു സ്ഥലം, മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം. നമുക്കൊക്കെ തോന്നി എങ്ങനെയെങ്കിലും സ്ഥലമല്ല അവരെടുത്തു കൊടുത്ത സ്ഥലത്തെ കുറിച്ച് തന്നെ പറയുന്നു നല്ല സ്ഥലം കിട്ടിയില്ല. ഞങ്ങൾ അംസാക്കും കൂടിയാണ് വന്ന് നോക്കിയതും നമ്മുടെ പ്രമോദേട്ടനും പിന്നെ മറ്റുള്ള നമ്മളെ കൂടപ്പുറം മുനീറും ഒക്കെ കൂടി ഇതിലേക്ക് ഓടി നടന്ന് നൌഫൽ കാറിന്റെ മനുഷ്യനെ നമുക്ക് വേണ്ടുന്ന രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സ്ഥലമാണിത്. പക്ഷെ വില കൊടുത്തെങ്കിലും അദ്ദേഹം വേണ്ടുന്ന രീതിയിൽ ഭയങ്കര സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇതിൽ കാപ്പിയാണ്, അപ്പുറത്തൊക്കെ കുറെ മുടിച്ചു കഴിഞ്ഞു. നല്ല സ്ഥലമാണ്. രണ്ട് ഭാഗത്ത് കൂടി നടുകൂടി റോഡ് ഇട്ടുകൊണ്ട് അതിന്റെ ഞങ്ങളെ ദാമോദരൻ സാറുണ്ട്. പിന്നെ എന്താ പറയാനുള്ളത് സാറിന്? വളരെയധികം ഭംഗിയായിട്ട് ഈ സംഗതി നടക്കട്ടെ. മനസ്സിന് നല്ലൊരു നന്മ നൽകുന്ന ഒരു വലിയൊരു പ്രവൃത്തിയാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വെള്ളം, വീട്, മനുഷ്യനാവശ്യമുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുള്ളത്. ഒരുപാട് മനുഷ്യ സ്നേഹികൾ അതിനുവേണ്ടി പല ദിക്കുന്നും ഇവിടെ കൂടി വന്ന് കടമ നിർവഹിച്ചൊരു സന്തോഷമുണ്ട്. അത് സ്വന്തമല്ല താമരട്ടാ, ഇതില് നമ്മൾ മെയിൻ ഹൈവേ റോഡിൽ നിന്ന് നമുക്കൊരു 200 മീറ്റർ ഉള്ളൂ. 200 മീറ്റർ. പിന്നെ സ്കൂള്, ക്ഷേത്രങ്ങൾ, പള്ളികൾ, ചർച്ചുകൾ, അങ്ങനെയുള്ള ആരാധനാലയങ്ങൾ മുഴുവനും ഉണ്ട്. പിന്നെ മൂട്ടിൽ എത്തിങ്കാനത്തിൽ തൊട്ടടുത്താണ്, 3 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ കുട്ടികൾക്ക് പഠിക്കാനും സൗകര്യങ്ങൾക്കൊക്കെ ബസ്സിന് പോകാനൊക്കെ സൗകര്യമുള്ള സ്ഥലം എടുത്തുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് സന്തോഷമാണ്. കാരണം എവിടെയെങ്കിലും കൊണ്ടുവരും, ഇനി ഇത്തരത്തിലുള്ള ദുരന്തമുണ്ടാകുന്ന സ്ഥലത്തല്ല, നല്ല നിരന്ന ഭൂമിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് അല്ലേ. നല്ല ദാർട്ട് റോഡൊക്കെ ഉണ്ട് ഇതിന് ഫ്രണ്ടേജ്. ഇതിൻ്റെ സൈഡ് കൂടി റോഡുണ്ട്. ഈ കാപ്പിയൊക്കെ മുറിക്കട്ടാ, കാപ്പി എല്ലാം മുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ നിന്നൊക്കെ മുട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നടുവ് കൂടി റോഡ് കിട്ടാൽ ഇതേമാതിരിയാണ് ഇതിൻ്റെ പിന്നെ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പ്ലാൻ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞു. ഈ വള്ളം ഇന്ന് ഞങ്ങൾ വള്ളത്തിൻ്റെ കിണറുകളൊക്കെയുള്ള ഓട്ടത്തിലായിരുന്നു. അപ്പോൾ നമ്മുടെ ബഹുമാനപ്പെട്ട വില്ലേജ് ഓഫീസർ സർക്കാർ
മരണം മുട്ടിക്കൊണ്ട്. നേരത്തെ മറന്ന് വെള്ളം കുടിച്ചു അടക്ക മരം കുത്തിക്കൊണ്ടിരിക്കണേ. മെയിൻ റോഡിൽ നിന്ന് ബസ് പോകുന്ന റോഡിൽ നിന്ന് 100-150 മീറ്റർ കിട്ടാം. 200 മീറ്റർ തൈര നേരെ കരാറ് ഇന്ന് എല്ലാവരും കരാറ് കൊടുക്കുകയാണ്. ആ കരാറ് പ്രകാരം എല്ലാവരും വന്ന ആൾക്കാരൊക്കെ പൈസ കൊടുത്ത് കോൺട്രാക്ടർമാർക്ക് കൊടുത്തുകൊണ്ട് പെട്ടെന്ന് വർക്ക് സ്റ്റാർട്ട് ചെയ്യാം. എന്നിട്ട് നല്ല കാറ്റവിടെ സുന്ദരമായ കാറ്റാണ്. എന്താ പിന്നെ പ്രകൃതി വള്ളം കാര്യ അല്ലെങ്കിൽ മല പൊഴിഞ്ഞാടെ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഒന്നുമില്ല, ഒക്കെ സുഖം. മരത്തിനൊക്കെ കാതിലൊക്കെ ഉണ്ട്. ഇതാണ് ഞങ്ങൾ അംസക്ക. അംസക്കയാണ് ഈ ഭൂമി ഞങ്ങൾക്ക് എടുത്തത്. നൗഫൽ ഖാനായിട്ട് പരിചയപ്പെടുത്തി തന്നതും നൗഫൽക്ക അത്ര സംഖ്യയില്ല കൊടുക്കൂലെന്നൊക്കെ പറഞ്ഞ അംസക്ക പറഞ്ഞു കൊടുത്തു ഇതിൻ്റെ ആവശ്യത്തിന്. അങ്ങനെ ഏതായാലും അംസക്കയാണ് 45,500 ഈ സ്ഥലം ഞങ്ങൾക്ക് എടുത്തു തന്നത്. അലഹമ്മദില്ലാ. നൗഫൽ ഖാനി പിന്നെ സംസാരിച്ച് നോക്കുമ്പോൾ എത്രയേ നല്ല മനുഷ്യന് അല്ലേ. അദ്ദേഹം വില കുറച്ച് നമുക്ക് തന്നു. കാരണം പലരും വില കൂട്ടി പറഞ്ഞിട്ട് പോലും ഇത് ഇങ്ങനെ നല്ല കാര്യത്തിനല്ലേ നടപ്പോൾ നൗഫൽക്ക ചെയ്ത നന്ദി പറയാൻ വെച്ചാൽ ഇതിനും പഠിച്ചു കൊടുക്കട്ടെ പോലും അല്ലേ. അംസക്ക വേണ്ട അവിടെ തരാം. കൽപ്പറ്റ അമ്പലേരി അമ്പലേരി കൽപ്പറ്റ ദുബായിൽ എവിടെയെന്നല്ല. ദുബായിൽ ഞാൻ ഷാർജ മൈസൂരിലുണ്ട്. ആ ഷാർജയിൽ മൈസൂരിലുണ്ട്. അൽസാറ മാഷാല്ലാ. ഇതെത്ര കൊല്ലം? ഞാൻ മൊത്തത്തിൽ 15 വർഷം. അപ്പോൾ നാട്ടിൽ കുറേ കാലമായി. അയച്ച് കൊടുക്കട്ടെ ഞങ്ങൾ അംസക്കൊക്കെ. നിങ്ങൾക്ക് ദുബായ് ചെയ്യണം. കാരണം ഇവിടെ വന്നിട്ട് നമ്മുടെ നമ്മൾ അവിടുന്ന് വിളിച്ച് പറയുമ്പോഴും മനസ്സേബേ നമുക്ക് നല്ല സ്ഥലം തന്നെ ഓക്കെ ആക്കിയിട്ടുണ്ട്. നിങ്ങൾ വന്നാൽ മതി. വീട് പണി വേഗം തുടങ്ങാം. ഒക്കെ നല്ല മനുഷ്യസ്നേഹികളെ സ്ഥല സൗകര്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വീട് വർക്കിനെ പറ്റിയിട്ടുണ്ട്. സ്ഥലമല്ലേ? അപ്പം കേട്ടാൽ മതി. അപ്പം എന്തായാലും ആ ഇത് നമ്മളിവിടുത്തെ ഞങ്ങൾക്ക് എല്ലാ ഹെൽപ്പും ചെയ്തതന്നെ ഈ മരങ്ങളൊക്കെ മുറിച്ച് തരാനും അതേമാതിരി ഈ സ്ഥലം എടുത്ത് കിട്ടിയതിൽ മുഖ്യ പങ്കുവച്ചത് ജോർജ് ചേട്ടനെ, ജെയിംസ് ചേട്ടനെ. എന്തായാലും താങ്ക്സ് ജെയിംസ് ചേട്ടാ. എന്താ പറയുള്ളത്? എന്താ പറയാനുള്ളത്? നല്ല ഡീസൻ്റ് ഉള്ള സ്ഥലമാണ്. താമസക്കാരും എല്ലാം പറ്റിയ സ്ഥലമാണ്. അപ്പം നമ്മൾ വേഗം വേഗം കാര്യങ്ങൾ അല്ലേ നടക്കട്ടെ. വളരെ സന്തോഷം തോന്നി അല്ലേ ഇതൊക്കെ കണ്ടപ്പോ. എങ്ങനായാലും നല്ല വീട് വരട്ടെ. പക്ഷെ ഇതൊന്നും പോരാ വീടുകള്. കുറ്റൂർ അബ്ദുറഹ്മാൻ ആജി തന്നെ അവിടെ ഏതാണ്ട് ഇപ്പൊ 3 ഏക്കറിന്റെ അടുത്ത് സ്ഥലം എടുത്തു കൊടുത്തു. അവിടെ വീട് 1 കോടി 26 വീട്, ഇവര് 27 വീട് നിർമ്മിച്ചതാണ്. വളരെ സന്തോഷം. ഇനി AP സ്റ്റാലിന്റെ കീഴിലായിട്ട് 10 ഏക്കറോളം സ്ഥലം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് കിട്ടിയാല് അവിടെയും വീട് വരും. എങ്കിലും ഈ വീടൊക്കെ അവിടെ വരണം, വളരെ പെട്ടെന്ന് വരേണ്ടതുണ്ട്. നമുക്കറിയാലോ പുത്തുമലയിലും കവളപ്പാറയിലും ഒരുപാട് വാഗ്ദാനങ്ങൾ ഇതുപോലെ വന്നതാണ്. പക്ഷെ അവിടെ വാക്ക് പാലിച്ചത് കുറഞ്ഞ പേരുള്ളൂ അല്ലെ. ഇപ്പോഴും പല വീടുകളും ആളുകൾക്ക് നൽകാൻ സാധിക്കാത്ത രീതിയിലാണ് അവിടെ കിടക്കുന്നത്. ആ രീതിയിൽ ആവരുത്. വളരെ പെട്ടെന്ന് ഇവരെ നമുക്ക് പുനരധിവസിപ്പിക്കണം. അതിനുവേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് രംഗത്ത് വരേണ്ടത്. ഇപ്പൊ നാസർമാർക്ക് ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്, അതുകൂടി കേൾക്കാം നമുക്ക്. ഇതിലാകെ ഈ 1 ഏക്കർ 60 സെന്റിനും ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് 27 വീടാ. വേറെ സ്ഥലം ഞങ്ങൾ അന്വേഷിച്ച് കൊടുക്കാം. ഒരുപാട് സമ്പത്തുള്ള ആളുകളുണ്ട് വയനാട്ടിൽ. നമ്മുടെ മേപ്പാടി പഞ്ചായത്തിൽ തന്നെ ഇഷ്ടംപോലെ ഉണ്ട്. നിങ്ങളടുത്ത് കയ്യിലൊക്കെ സ്ഥലം ഉണ്ടെങ്കിൽ ഇതൊക്കെ ഞങ്ങൾ വില കൊടുത്തിട്ടാണ് നമ്മൾ അബ്രഹ്മാനാജിത് പഠിച്ചിട്ടുള്ളത്. സൗജന്യമായിട്ട് കൊടുക്കാനോ അല്ലെങ്കിൽ കുറച്ച് വില കുറച്ചിട്ടൊക്കെ തരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങൾ സമീപിച്ചാൽ ആ സ്ഥലത്ത് നമുക്ക്. കാരണം ആ ക്യാമ്പിൽ നിന്നിട്ടും വട വീട്ട് കിട്ടാതൊക്കെ വല്ലാത്തൊരു അവസ്ഥയിൽ പല കുടുംബങ്ങളും നമ്മളോട് കരഞ്ഞ് ചോദിക്കുകയാണ്, എന്തെങ്കിലും മനുക്കാൻ ഞങ്ങൾ ഒരു റൂം മതി, അതിലേക്കൊന്ന് മാറ്റി തരുമോ, സ്വസ്ഥമായിട്ടൊന്ന് കിടന്നുറങ്ങാൻ. എല്ലാം പോയ ആളുകളാണ്. ഒറ്റവരെ മുഴുവൻ നഷ്ടപ്പെട്ടു. അതിൻ്റെ പുറത്ത് അവരെ വീടും സ്ഥലങ്ങളും എല്ലാം നഷ്ടപ്പെട്ട് ഒരേ രാത്രി കൊണ്ട് എല്ലാം ഇല്ലാതായതാണ്. അപ്പോൾ അവർക്ക് എങ്ങനെ തണലൊരുക്കി കൊടുക്കണം? നമ്മൾ പല സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയക്കാരും രാഷ്ട്രീയ ടീമും ഒക്കെ ഉണ്ട്. എല്ലാവരും വേഗം പെട്ടെന്ന് പണി തുടങ്ങിക്കൊണ്ട് അവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കേണ്ട കടമ നമുക്കൊക്കെ ഉണ്ട്. നമ്മൾ നീട്ടിനോടത്തോളം നിങ്ങളോടത്ത് ഒരുപാട് വിഷമത്തിൽ ആ കുടുംബങ്ങൾ ബുദ്ധിമുട്ടുന്നൊരു അവസ്ഥയാണ്. പക്ഷേ കുവൈത്ത് മുസ്ലിം അസോസിയേഷൻ്റെ പിന്നെ കുടുംബപ്പുറം വന്നിട്ടുള്ള അവർ മറ്റൊരു കാര്യം കൂടി ഇവിടെ അവതരിപ്പിച്ചു. ഇവർക്കൊക്കെ ഒരു തൊഴിലും കൂടി നമുക്ക് കൊടുക്കണം മനുക്ക. ഇവർക്ക് ജീവിക്കാനുള്ള മാർഗം ഉണ്ടാക്കി കൊടുക്കണം. അതിനുള്ള സൗകര്യം കൂടി ഞങ്ങൾക്ക് ചെയ്യണമെന്നുള്ള ആഗ്രഹത്തിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്. കാരണം ഇവർക്ക് വീടും സ്ഥലം പോരാ, അവർക്ക് ജീവിക്കണം. ഇനിയുള്ള കാരണം ഒരൊറ്റ ദിവസം കൊണ്ട് എല്ലാം ഇല്ലാതായതാണ്. തലക്കുന്ന് തുടങ്ങണം. അപ്പോൾ അവർക്ക് ജീവിക്കാനുള്ള ഒരു വഴി കൂടി ഒരുക്കി കൊടുക്കുക അല്ലേ. അങ്ങനെയും കൂടിയാണ് അവരെ പദ്ധതി. ഇനി നമ്മുടെ പ്രിയപ്പെട്ട സർക്കാരിനോട് ഈ പ്രവർത്തനങ്ങളൊന്നും എളുപ്പത്തിലാക്കണം. അതുപോലെ തന്നെ അർഹതപ്പെട്ടവർക്ക് അർഹതപ്പെട്ട കാശ് കൂടെ നൽകുക. അപ്പൊ ഇത്തരത്തിലുള്ള എല്ലാ കാര്യം കൂടി ഒപ്പമാവുമ്പോൾ ആ പ്രവർത്തനങ്ങൾ വളരെ എളുപ്പം. നമുക്ക് പറയുള്ളത് നമ്മുടെ ബഹുമാനപ്പെട്ട സർക്കാരിനോടാണ്. കാരണം ബഹുമാനപ്പെട്ട സർക്കാരിന്റെ കെയർഓഫിൽ ഇപ്പൊ ഇത്തരത്തിലുള്ള വീട് നിർമ്മിക്കുന്ന സന്നദ്ധ സംഘടനകളും രാഷ്ട്രീയക്കാരും എല്ലാ വിഭാഗത്തിൽപ്പെട്ട രാഷ്ട്രീയക്കാരും ഇവിടെ വീട് നിർമ്മാണമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അത്തരക്കാരൊക്കെ സർക്കാർ വിളിച്ചു കൂട്ടിക്കൊണ്ട് അവരൊക്കെ ചർച്ച ചെയ്ത് ഈ പോയ ഇത്രയും കുടുംബങ്ങളിലേക്ക് വീട് നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്കൊക്കെ പാടെ വീട് നിർമ്മിച്ചു കൊടുക്കാൻ സന്നദ്ധ സംഘടനകളും മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാരും കൂട്ടിയിട്ടുണ്ട്. അത് സർക്കാരിന്റെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചാൽ ഈ പറയപ്പെട്ട കുടുംബങ്ങൾക്കൊക്കെ സർക്കാരിന്റെ വക 30-40 ലക്ഷം രൂപ വീതം
കൊടുക്കാൻ സാമ്പത്തികമായിട്ട് ശ്രമിച്ചാൽ സഹകരിച്ചാൽ എന്നാ അവർക്ക് ടെൻഷൻ ഇല്ലാതെ ഇനിയുള്ള കാലം ജീവിക്കാം. കാരണം അവർക്ക് ജീവിക്കാനൊരു മാർഗം കൂടി ഒരുക്കി കൊടുക്കല്ലേ. അങ്ങനെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സാഹചര്യം ഉണ്ടാവട്ടെ അല്ലേ, നമ്മൾ പ്രാർത്ഥിക്കുക. കാരണം എന്തെങ്ങനെയാണ് സർക്കാരിന്റെ നീങ്ങൾ നീക്കം അല്ലെങ്കിൽ സർക്കാരിന്റെ നിയമപരമായിട്ടുള്ള പല കാര്യങ്ങളുണ്ട്, നമുക്കതിനെ പറ്റി അറിയില്ല. എന്നാലും നമ്മുടെ മനസ്സിലുള്ള അഭിപ്രായം പറയുന്നുള്ളൂ. അപ്പൊ നമുക്ക് വയനാട്ടുകാരെ ചേർത്ത് പിടിക്കാം അല്ലേ, നമ്മളെ കൂടെ കഴിയുന്ന സഹായങ്ങൾ നമുക്ക് ചെയ്യാം. അപ്പൊ ഇന്ന് ഞാനുള്ളത് മേപ്പാടി പഞ്ചായത്തിൽ രണ്ടാം വാർഡിലുള്ളത്. ഇവിടെ ഞങ്ങൾക്ക് കുറെ നല്ല മനുഷ്യസ്നേഹികളെ കിട്ടിയിട്ടുണ്ട്. ഇവർ നാലാളും ഷാർജയിലാണ്. ഇവർ അച്ഛനാണ് ഏറ്റവും നല്ല മനുഷ്യസ്നേഹം. അച്ഛൻ കാണിച്ചു കൊടുക്കുന്ന നല്ല വഴിയാണ് മക്കൾ തെരഞ്ഞെടുത്ത്. നമ്മുടെ മേപ്പാടി പഞ്ചായത്തിൽ നമ്മുടെ ചൂരൽമല ദുരന്തത്തിൽപ്പെട്ട കുടുംബങ്ങൾക്ക് ഞങ്ങൾ 27 വീട് നിർമ്മിക്കുന്നുണ്ട്. ആ വീട്ടിലേക്കുള്ള ഫാനുകൾ, ഓരോ ഫാനും 27 വീട്ടിലും മനുക്ക ഞങ്ങൾ നൽകുന്നതാണ് ഇവർ നാലാളും പറഞ്ഞ വാക്ക്. ഇവർ അച്ഛനും മുത്തച്ഛനൊക്കെ ഫുൾ സപ്പോർട്ടാണ്. അപ്പൊ എന്തായാലും നമ്മളെ മക്കളെ പേരൊക്കെ ചോദിക്കാം. മോള് പേരെന്താ? മോളാണെന്ന് ഒരു വീടിന്റെ കുറ്റി അടിച്ചാൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ടോമിൻ, ടോമിൻ, സാബിൻ, ജോവിൻ. അപ്പോ ഓലെ പേരൊക്കെ പറയാൻ കൂടെ ബുദ്ധിമുട്ടാണ്. എങ്കിലും ഓലെ മനസ്സ്, ഓലെ ആ സ്നേഹം, ഓലെ അച്ഛൻ കാണിച്ചു കൊടുക്കുന്ന നന്മ, നാളെ എത്ര വയസ്സാകുമ്പോഴും അവര് എത്ര പണക്കാരായി, എത്ര ഉന്നതിയിൽ, എത്ര വലിയ ഉന്നത ജോലിക്കാരായാലും അവര് മറക്കൂല ഞങ്ങൾ അച്ഛനും മുത്തച്ഛനൊക്കെ കാണിച്ചെന്ന വഴി. ഓലെ അമ്മച്ചി അതേമായിരിക്കും. അമ്മച്ചി ഓടി വന്നുകൊണ്ട് മക്കൾ ചെയ്യുന്ന പുണ്യപ്രവൃത്തിയിൽ വളരെ സന്തോഷവതിയായിട്ട് പറഞ്ഞു. അതായത് അപ്പോ ആ അമ്മക്കും അച്ഛനും ഒക്കെ കൂടി നമ്മൾ പ്രാർത്ഥിക്കണം. മക്കൾക്ക് യഥാർത്ഥ ഡിഗ്രി അല്ല, അതായത് കോളേജും A+ ഒന്നല്ല കൊടുക്കേണ്ടത്. ആദ്യം മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്സ്, ആ ഒരു ഡിഗ്രിയാണ് ഈ പൊന്നച്ഛനും ഈ പൊന്നമ്മച്ചി മുത്തച്ഛനൊക്കെ കാണിച്ചു കൊടുക്കുന്നത്. അപ്പൊ എന്തായാലും നമ്മുടെ വയനാട്ടില് അവരെ ബിസിനസ്സിലൊക്കെ എല്ലാ സമ്പത്തും പടസംബരം കൊടുക്കട്ടെ. അതിനൊക്കെ പ്രാർത്ഥിക്കണം, മറക്കരുത് നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം. കാരണം ആ നല്ല മനസ്സ് നമ്മൾ കാണാം. ആലപ്പുഴ സ്വദേശികളാണ് ഇവര്. പക്ഷെ ഇവിടുന്നാണ് കല്യാണം കഴിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ തന്നെ അപ്രതീക്ഷിതമായി കണ്ടതാണ്. ഞങ്ങളെ കൂടെ നിന്ന് കുറച്ച് ചായയും കാപ്പിയും ഒക്കെ തന്ന് ഒരു സ്നേഹത്തോടെ ഒരു മനുഷ്യത്വം എന്താണെന്നുള്ളത് ഞങ്ങൾ ഇവിടെ വന്ന് കാണാൻ കഴിഞ്ഞു. ഏതായാലും ഞങ്ങളെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഒരു പഠിച്ച് വളരെ ഉന്നതിയിലെത്തി നല്ല സമ്പത്തൊക്കെ പടസംബരം കൊടുക്കട്ടെ. ഒരുപാട് ഒരുപാട് പാവങ്ങളെ സഹായിക്കാനുള്ള എല്ലാവരും ഇനി സഹായിക്കില്ലേ. ആരൊക്കെ ആവണം എന്റെ കുട്ടിക്ക് ആഗ്രഹം? ആരാവണം എന്റെ കുട്ടിക്ക് ആഗ്രഹം? ഡോക്ടറാ? അല്ല, എന്റെ കുട്ടിക്ക് ആരാവണം? ഡോക്ടറാ? ഡോക്ടറാ? ഡോക്ടർ? എന്റെ കുട്ടിക്ക് ഫുട്ബോളർ ഡോക്ടർ, ഫുട്ബോൾ കൂടിയാണ് ഡോക്ടർ ആവണമെന്നാണ് ആഗ്രഹം. എന്റെ കുട്ടിക്ക് പോലീസ്, പവർഫുൾ IPS. പോലീസ് രണ്ടാളും വളരെ പോലീസ് അങ്ങനെ അവര് രണ്ടാളും വളരെ ഇരട്ടകളാട്ടാ. പക്ഷേ രണ്ടാളും പോലീസാണ്. അതായത് രണ്ട് SP രണ്ട് ജില്ല ഭരിക്കണുണ്ട്. അപ്പൊ എന്തായാലും ടാക്സ് ഞങ്ങൾ കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ആ കുടുംബത്തിന് വേണ്ടി എല്ലാ സ്വാഭാവിക പ്രശ്നങ്ങളും കൊടുക്കട്ടെ. അപ്പൊ നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും അതുപോലെ തന്നെ പരിശ്രമവും ഇതിനൊക്കെ അനിവാര്യമാണ്. ഇത്തരത്തിലുള്ള ഒരുപാട് നല്ല ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്ന ആളുകളുണ്ട്. അവർക്ക് പിന്തുണക്കുക, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അതാണ് പറയാനുള്ളത്. അടുത്തൊരു വീഡിയോ മറ്റു കൊണ്ടുവന്നാം ഇൻഷാ അള്ളാ.